നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ വെച്ചാൽ ചെയ്യാൻ പോണ നമ്മുടെ മീൻകുളം ഇത് രണ്ടെണ്ണം ഉള്ളത് ഒരെണ്ണം ആക്കാനായിട്ട് പോവാണ്. ഈ ഇടക്കെട്ട് അഴിച്ചിട്ട് അവിടെ കെട്ടാൻ പോവാണ്. അപ്പോൾ ഏട്ടൻ മീൻകുട്ടികളൊക്കെ പിടിച്ചിട്ട് ടാങ്കിലേക്ക് മാറ്റാണ്. അതിൻ്റെ കേക്കിലാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റം നമുക്ക് കാണാട്ടോ. ഒച്ചിനെ പിടിച്ചിക്കണോക്ക കയ്യില് സാധു ജീവിയാണ്. അത് വിഷണ്ടാവും. ഒച്ചിലോ വിഷോ ഇല്ലേ? ഒച്ചില് വിഷം ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഉണ്ടാവില്ലായിരിക്കും. എന്താലേ നമ്മള് വാഴയില് കയറ്റി വിട്ടിട്ടുണ്ട്. പോയി വിജയിച്ചു. ഇതിലെ മീൻകുട്ടികളെ പിടിച്ചിട്ട് ഇതിലിട്ടിട്ടുണ്ട്, ടാങ്കിലിട്ടിട്ടുണ്ട്. കണ്ടോ, സിലോപ്പി കുട്ടികളാണ്. കുട്ടികളുണ്ട്, തള്ളൂരുണ്ട്, എല്ലാരും ഉണ്ട്. കുട്ടികളൊക്കെ ഇപ്പൊ വലുതായിക്കാണ്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിലെ വെള്ളം പോവാന് ഇതില് ഏട്ടൻ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മുക്കിയിട്ട് ഈ ബക്കറ്റിലേക്ക് ഒഴിക്കുക. ഇതില് കുട്ടികള് പോവാതിരിക്കാൻ വേണ്ടിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, അത് അഴിച്ചു അവിടെ വെച്ചിട്ടുണ്ട്. അതായത് മീൻകുട്ടികൾ ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ അത് പോവാണ്ടിരിക്കാൻ വേണ്ടി ഞാനിവിടെ നെറ്റ് കെട്ടിയായിരുന്നു. ഈ പച്ച നെറ്റ് അതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുട്ടികളുണ്ടെങ്കിൽ ഇതിൽ തടഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വെള്ളം നല്ല ഫ്ലോയിൽ പോകണല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ അത് അഴിച്ചു. നേരെ പൈപ്പ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അവിടേക്ക് ഇട്ടിട്ടുണ്ട്. അവിടെ ഞാൻ നെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അഥവാ കുട്ടികൾ കയറുകയാണെങ്കിൽ അതിൽ ചെന്ന് വീണോളും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാം. അല്ലാണ്ട് ഇപ്പോൾ ഇതിൽ വെള്ളം തീരില്ല. കാരണം ഏകദേശം നല്ല വെള്ളമുണ്ട്. കണ്ട, എൻ്റെ ഇത്രയ്ക്ക് വെള്ളം ഇപ്പം തന്നെ ഉണ്ട്. ഏകദേശം ഈ ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ ഒരു മുട്ടിന് മുകളിലായിട്ട് ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ മീൻകുട്ടികളുണ്ട്. കുറച്ചെണ്ണ ഡ്രമ്മിൽ ഇതേ അവിടെ ഡ്രം വെച്ചിട്ടുണ്ട്. അതിലിട്ടിട്ടുണ്ട്. വെള്ളം വറ്റിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നൈസായിട്ട് ഇങ്ങനെ കാണാം. മെല്ലെ മെല്ലുള്ള വീഡിയോ കാര്യങ്ങളും കാണാം. ശ്രീകുട്ടിയെ ശ്രീകുട്ടി പോവാണ്. അവള് മീനിനെ കാണാൻ വേണ്ടി വന്നതാണ്. അതൊക്കെ മീൻകുട്ടീനെ തരാട്ടാ. അപ്പോൾ അവൾക്കുള്ള അവള് കുറച്ച് മീൻകുട്ടികളെ കുഞ്ഞു കുട്ടികളെ വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഇത് മാറ്റി വെക്കണം, അവൾക്കുള്ള കുറച്ച് കുട്ടികൾ. അപ്പോൾ ഇനി ഉള്ള വെള്ളം വറ്റിക്കലും കാര്യങ്ങളും കാണാം. നമ്മളടുത്ത് മോട്ടറില്ല. മോട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ചടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ചെറിയ കുട്ടികൾ കയറുന്നില്ല. പക്ഷെ മോട്ടർ നമ്മുടെ അടുത്ത് ഇല്ലാത്ത കാരണമാണ് ഈ ഒരു വിദ്യ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിന്ന് നേരെ ബക്കറ്റ് എടുക്കുക, നേരെ വെള്ളം ഇങ്ങനെ മുക്കുക, ഇതിലേക്ക് ഒഴിക്കുക. ഇങ്ങനെ ഒഴിക്കണ സമയത്ത് അത് കൂടെ ഈ പൈപ്പ് കൂടെ കയറിയിട്ട് നേരെ ആ പൈപ്പിലൂടെ അങ്ങനെ ചെന്നിട്ട് അവിടെ ചാടും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് കാണാം. മീൻകുട്ടികളെല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇത് ചോർന്ന് പോകാന്ന് പറഞ്ഞാൽ ഇവർ കടിച്ചിട്ടേ, ചെറിയ ഷീറ്റല്ല, അപ്പം കടിച്ച് ഓട്ടയാക്കിയിട്ട് എന്താ പറയുക, വെള്ളം വറ്റി. ഞാനിവിടെ ഉണ്ടായിരുന്നു, തിരുവിതാംകുന്നായിരുന്നു, എൻ്റെ തറവാട്ടിലായിരുന്നു. അപ്പോൾ വന്നപ്പോഴത്തേക്ക് നല്ല വെള്ളം വറ്റി കിടക്കാം. അപ്പോൾ ഞാനും സുധിയും കൂടെ, അപ്പുറത്തെ വീട്ടിലെ മാമൻ്റെ മകൻ, അവനും കൂടെ ഇതെല്ലാം കുട്ടികളെല്ലാം കോരി ഇതാക്കിയപ്പോൾ നിറയെ മീൻകുട്ടികളും മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. എല്ലാം നോക്കാം നമുക്ക്. വളരെ വളരെ കുഞ്ഞു കുട്ടികളുണ്ട്. കാണില്ല, കൈ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ആക്ക്. എന്താ ഇത്ര ചെറിയ കുട്ടികളുണ്ട്. അപ്പം അവരെ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു പ്രതീക്ഷയൊന്നുമില്ല. ശ്രമിച്ചു നോക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ അവരെയൊക്കെ മാക്സിമം പ്രൊട്ടക്ട് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യണത്. നമുക്ക് അതിനുള്ള സംവിധാനം ഇല്ലാത്ത കാരണം നമ്മൾ ഈ രീതിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുവിധം കുട്ടികളൊന്നും മിസ്സാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളവിടെ വല വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുട്ടികൾ മിസ്സാവാത്ത രീതിക്കുള്ള വലയാണ്. അല്ലാണ്ട് ഇത്രയും വെള്ളം നമ്മൾ ആ വല വെച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം ആയാലും ഇത്രയും വെള്ളം തീരില്ല. അങ്ങനത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. വെള്ളം കറക്റ്റായിട്ട് ചെന്ന് ചാടുന്നുണ്ട്. ഓക്കെ, വെള്ളം ചാടുന്നുണ്ട്. കുട്ടികൾ ഉണ്ടെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിലും ഇതിൽ ചാടി പോവാൻ സാധ്യതയില്ല.
പരലിൻ്റെ കുട്ടികളുണ്ടായിരുന്നു. 2 ഇവിടെ കപ്പിലുണ്ട്. 3-4 പേരിട്ടാണ്. ഇതേ കപ്പിലുണ്ട്. അവരെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, ഇതേ നമ്മുടെ മീൻകുട്ടന്മാർ മനസ്സിലിതാ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല അവരത് അതിലേക്ക് ഇട്ടിട്ട് ഇനി ഇങ്ങോട്ട് മാറ്റണം. ഇനി ഉണ്ട് കേട്ടോ, കാണിച്ചാലേ. എനിക്ക് ഈ വീഡിയോ എടുക്കലും ഇവരെ പിടിക്കലും കൂടെ റിസ്ക്കാണ്. എങ്കിലും ഞാൻ കഴിയുന്ന രീതിക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ കുറച്ച് പേരെ അങ്ങനെ പിടിച്ച് കാണിച്ചു തരാം. ഇല്ല, അവർക്കനെ കൂടെ കിട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നല്ല തുള്ളലാണ്. അതാണ് നമ്മൾ ഇതായത് ഫോണൊക്കെ നനഞ്ഞു പോവുക. കാരണം നമുക്ക് അവരങ്ങോട്ട് കണ്ട കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അവർ അത്ര രീതിക്ക് അത്ര ഫോഴ്സിലാണ് ചാടിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയിട്ടുണ്ട് കൊറേ പേര്. കണ്ടോ കണ്ടോ? അവര് മാത്രല്ല നമ്മുടെ സക്കറുണ്ട്. നമ്മുടെ സക്കർ കൂട്ടാൻ തൽക്കാലം ഇതിൽ കിടക്കട്ടെ. ഒന്നല്ല, അടുത്ത ആള് മറ്റേ നമുക്ക് ഇത് തന്നെ ഇടാം. അമ്മേ, ഫോണിലൊക്കെ വെള്ളായി. എന്താ വെച്ചാ ഇവര് മുതുകില് നല്ലൊരു മുള്ളുണ്ട്. ഞാനൊരെണ്ണം പുറത്തു പോയിട്ട് പിടിച്ചുട്ടോ. എന്റെ കയ്യില് മുള്ളു കുത്തിനു. ഈ മുള്ളു കണ്ടോ? ഇത് ഭയങ്കര ഡേഞ്ചറാണ് ഈ സാധനം. നല്ല മൂർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര മൂർച്ചയായിരിക്കും ഈ മുള്ള മൊത്തം. കൊണ്ടു കഴിഞ്ഞാൽ നല്ല പൊളിയും, ബ്ലേഡ് കൊണ്ട് പൊളിഞ്ഞ പോലെ പൊളിയും ചെയ്യും. നല്ല നേറിലും കാണും. അതേ തൊട്ട് കാണിച്ചപ്പോഴേക്കും എനിക്ക് കുത്തി. അത്രയ്ക്ക് നമ്മൾ പിടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. നമ്മൾ ഇതിലേക്ക് ബക്കറ്റിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ ഇതിൽ കിട്ടുവേ. അപ്പം അങ്ങനെ ഇതിട്ടു. ഇതിൽ കുട്ടികളുണ്ട്. എന്താലേ അവരെ നമ്മൾ അങ്ങനെ ഒന്നും പിടിച്ചു മാറ്റാറില്ല. അതിന്റെ ഇഷ്ടത്തിന് കാലിന്റെ ഇടയിൽ കൂടെ കടന്ന് കളിക്കണം, വേറൊന്നുമല്ല. അപ്പോ നമ്മളിവരങ്ങനെ പിടിക്കാറൊന്നുമില്ല. അത് കാരണം അവരവരുടെ ഇഷ്ടത്തിന് കളിച്ചും വളർന്നും കൊണ്ടാണ്. ഇത് എന്തേലും കാര്യം വരുമ്പോ മാത്രമേ ഇതിന്ന് വെള്ളം പിടിച്ചു മാറ്റുമൊക്കെ ചെയ്യാറുള്ളൂ. അതിന്റെ ഒരു ആരോഗ്യവും കാര്യങ്ങളും അവർക്ക് ഉണ്ടാവും. നമ്മൾ എപ്പോഴും പിടിച്ച് ചീന്തിക്കാറില്ല. അവര്
പിടിച്ചു കഴിഞ്ഞാൽ ഐറ്റങ്ങളുടെ ആ ഒരു എനർജി പോകും. മുട്ടയുണ്ട് കേട്ടോ, മീൻകുട്ടികളുടെ മുട്ട ഉണ്ട്. ഇഷ്ടം പോലെ മുട്ടയും കുട്ടികളും ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടോ, ഇതവരെ കുട്ടികളാണ്. ഇതിലും ചെറിയ സൈസ് കുട്ടികളുണ്ട്. ഇതില് കാണാൻ പറ്റും നിങ്ങൾക്ക്, മുട്ട ഇതിൽ കാണാൻ പറ്റും. ഇതേ കിടക്കണ ഈ മഞ്ഞ മൊത്തം അവരെ മുട്ടയാണ്. മുട്ട കാണിച്ചു കൊടുത്തേ. ഇതവരെ മുട്ടയാണ്. ഇതാണ് സിലോപ്പിയുടെ മുട്ട കേട്ടാ. അതിനി വിരിയോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. നമുക്കത് വിരിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മളത് കളയണില്ല. കാരണം അത് കളയാനുള്ള അധികാരം നമുക്കില്ലല്ലോ. കാരണം അവരെ കഷ്ടപ്പെട്ട് ബ്രീഡ് ചെയ്യുന്നതല്ലേ. ഞാൻ പിടിക്കാം. അങ്ങനെ പിടിക്കുമ്പോൾ അവരെ മുള്ളു കൊള്ളാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിഹ്നം ശ്രദ്ധിക്കാം. കണ്ടോ? നോക്കും കുട്ടികൾ സക്കറുണ്ട്. സക്കർ 3 ഉണ്ട്. നിറച്ച് കുട്ടികളുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ പിടിച്ച് മാറ്റിയ മീനുകളെ കുറച്ചെണ്ണത്തിൻ്റെ ഡ്രമ്മിലുണ്ട് ഓൾറെഡി. അത് നമ്മൾ ഫസ്റ്റ് പിടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമുള്ളത് അതേ വെള്ളത്തിൽ തന്നെ ഇറക്കി വിടാൻ പോവാണ്. കാരണം വെള്ളം പെട്ടെന്ന് മാറ്റി കഴിഞ്ഞാൽ ചെറിയ കുട്ടികളാണ്, അപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിട്ട് വരും അവർക്ക്. അതുകൊണ്ട് അതേ വെള്ളത്തിൽ തന്നെ ഇറക്കി വിടാൻ പോവാണ്. നിങ്ങൾക്ക് കുറച്ച് തെളിഞ്ഞ വെള്ളത്തിൽ കാണിച്ച് തരണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് ചിലപ്പോൾ അവർക്കത് അനുകൂലമായി എന്ന് വരില്ല നമ്മളങ്ങനെ ചെയ്താൽ. അതിൽ ചപ്പ് പോലും ഞാൻ അതിൽ നിന്ന് എടുക്കണില്ല, അങ്ങനെ ഇടാണ്. അപ്പോൾ വെള്ളം ഫുള്ള് കലക്കി കിടക്കാണ്. അതിലുള്ള ചപ്പ് പോലും ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ടില്ല, അതേ കലക്കത്തിൽ അങ്ങനെ വിട്ടിരിക്കുകയാണ്. ഫസ്റ്റത്തെ കുറച്ച് പേരെ മാത്രം അതിൽ ഡ്രമ്മിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അങ്ങനെ ഇറക്കി വിട്ടാണ്. അപ്പോൾ ഇനി നമ്മുടെ സക്കറുണ്ട്, പിന്നെ ചെറിയ കുട്ടികളുണ്ട്, അവരെ കൂടെ നമുക്ക് ഇങ്ങോട്ട് ഇറക്കി വിടാം. അപ്പോൾ സക്കറും കുട്ടികളൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ അവരെ കൂടെ ഇറക്കി വിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇത്ര ചെറിയ ഗ്യാപ്പായത് കാരണം, അതായത് ഇത്ര ചെറിയ ഡ്രമ്മിൽ ഇത്രയും കുറേ മീൻ കിടക്കുന്നത് കാരണം നമ്മളത് ഫിൽട്രേഷൻ കൂടെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിനി മോട്ടറിലോട്ട് അതിൻ്റെ എയർ പൈപ്പ് കുത്താൻ പോവാണ്. ഇതാണ് നമ്മൾ എയർ പൈപ്പായിട്ട് ഉപയോഗിക്കുന്നത്. 2 ബോൾസും ഉണ്ട്. അപ്പോൾ നമ്മളിത് നേരെ അതിലോട്ട് ഇടുക, എന്നിട്ട് നമുക്ക് മോട്ടറിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ സ്വിച്ച് ഇടാം. അപ്പോൾ നമുക്കിവിടെ വറക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ ഇതേ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടോ? എല്ലാം കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഗായ്സ്, നമ്മളെ കുളത്തിൻ്റെ വറ്റിക്കൽ കഴിഞ്ഞു. ഇതേ കുളം വറ്റി കിടക്കുന്നുണ്ട്. ഇത് നമ്മളെ രണ്ടാമത്തെ കുളം. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ ഈ ഇടക്കെട്ട് കണ്ടോ, ഈ ഇടക്കെട്ട് എടുത്തിട്ട് ഇത് ഇവിടെ ഷീറ്റാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, കല്ലുണ്ടായത് കാരണം. അപ്പോൾ നമ്മൾ ഇനി ഈ ഷീറ്റ് ഒഴിവാക്കിയിട്ട് ഈ കെട്ടെടുത്തിട്ട് നമ്മളിത് ഇവിടെ കെട്ടാൻ പോവാണ് കേട്ടോ. ഇതിൽ കെട്ടാൻ പോവാണ്. നമ്മളാ ചെയ്യുന്നത് സംഭവം പാർട്ട് 2 ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ഷീറ്റ് അവിടെയുള്ള കല്ലുകൊണ്ട് കെട്ടി നമ്മൾ ഈ കുളം ഒന്നാക്കൽ, അതിൽ ഷീറ്റ് വിരിക്കൽ, മീനുകളെ ഇറക്കി വിടൽ, എല്ലാം കൂടെ ആയിട്ടൊരു അടുത്ത വീഡിയോ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ഞാനുണ്ട്, ചിന്നസുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവർക്കും എന്താ പറയുക, എല്ലാവരും നമ്മൾ കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുക അല്ലേ? ചെയ്യുന്നവർക്ക് നന്ദി, ചെയ്യാൻ പോകുന്നവർക്ക് സ്വാഗതം. അതെ, സംഗതിന്റെ കയ്യിൽ നിന്ന് പോയി, അതാണ് സംഭവം. ഞാൻ അങ്ങോട്ട് ഒപ്പിച്ചു കൊടുത്തു. അപ്പൊ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മാക്സിമം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇനി എന്താ പറയുക ഉൾപ്പെടുത്തണമെങ്കിൽ ഇല്ല ചിന്നോ, പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉൾപ്പെടുത്താം. അതെ, നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതെ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എന്തെങ്കിലും മാറ്റം, എന്തെങ്കിലും ഞങ്ങൾ ചെയ്യുന്നതിലായാലും ഇൻട്രൊഡക്ഷനിലായാലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.